വേണ്ട വേണ്ട. ഫിറോസ് ഓൺ സ്ട്രൈക്ക്. വീഡിയോന്റെ ചെക്കിന്റെ കൊടുക്ക്. ആ ഈ വീഡിയോ വേണ്ട വേണ്ട വേണ്ട. ഫിറോസ് ഓൺ സ്ട്രൈക്ക്. മീനെ കാണിച്ചോ. ഫിഷ് ഈസ് ഓൺ, ഫിഷ് ഈസ് ഓൺ, ഫിഷ് ഈസ് ഓൺ. കമോൺ കമോൺ. വെറ്റ് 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 വെറ്റ്. ഇല്ല പ്രശ്നമില്ല പ്രശ്നമില്ല. അല്ല ജഡ്ബോസ് ആണ് ജഡ്ബോസ് ആണ്. പ്രശ്നമില്ല ഞാൻ ഗഫ് ചെയ്തു. ഇല്ല പോയില്ല പോയില്ല. ഒരു മിനിറ്റ് പോയില്ല പോയില്ല പോയില്ല. നല്ല ഹുക്കാണ്. ഒരു മിനിറ്റ് കിട്ടി കിട്ടി. വീഡിയോ പോടാ പോയിന്റ് കാരല്ലേ റഷി വേടക്ക് റഷ്യ പോടാ. വീഡിയോ മീനെ എടുക്കേ അതിമൊന്നും നിക്കൊന്നും വേണ്ട. ബ്രേഡ് മുറിച്ചാ കൈ മുറി. അടിയെന്ന് കൊളുത്തറ അടിയെന്ന് കൊളുത്തറ. എന്നാ ഞാൻ കയറ്റിട്ടോ മീനെ മീനെ തന്നെ എടുക്കിച്ച് വർത്തന ഒരു മീനും വന്ന് പോലെ സാധനം. ഫോൺ വിളിച്ചോ. വേണ്ട വേണ്ട വേണ്ട. വീഡിയോ ഒന്ന് പോയി. ഇല്ല പോയില്ല പോയില്ല. ഒരു മിനിറ്റ് ഫ്ലയർ തരില്ലേ. മീനെ നോക്കിയപ്പോ വീഡിയോ നോക്കിപ്പോ അല്ലേ പോയിട്ടോ. എന്നിട്ട് പറയാം. പറഞ്ഞോ. അതിൽ നോക്കിയാ വീഡിയോ കറക്റ്റ് അല്ലേ? ആ വീഡിയോ കറക്റ്റാ. വീഡിയോയിൽ നോക്കിക്കൊണ്ടിരിക്കടാ. വീഡിയോ ഇല്ല 0.6 ലിറ്ററിന്. നേരത്തെ ഭയങ്കര സാധനങ്ങളല്ലേ ആടാ. ഞാൻ ചെന്നൈ കൊടുത്തേക്കെടുത്തു. പറഞ്ഞോ. സീഷോർ മറൈൻ മല്ലു ആംഗ്ലേഷ് ഷോർ ഫിഷിംഗ് കോമ്പറ്റീഷൻ 2022-23. ആങ്കർ നെയിം ഫിറോസ്. രജിസ്ട്രേഷൻ നമ്പർ 123. ആൻഡ് ഫിഷ് ഈസ് ബാരക്കൂഡ. റോഡ് മീന് ബാക്ക്ഗ്രൗണ്ടിലാണ് കാണും. ബ്ലൂ സ്നൈപ്പർ MH ഷിമാനോ നെക്സേവ് കണ്ടോ? ആ നെക്സേവ് 4000 ഇതിലുണ്ടോ? 4000 കിട്ടിയോ? ആ അല്ലേ? 4000. ഇനി പോയിട്ട് 0 കണ്ട. ടൈം ഡേറ്റ് കറക്റ്റ് കിട്ടി എനിക്ക്. ആ ടൈം ഡേറ്റ് കിട്ടി. കറക്റ്റ് കിട്ടിയോ? മീനൊന്ന് പോലെ കേട്ടോ. വീഡിയോയിൽ നോക്കി കോൺസെൻട്രേറ്റ് ചെയ്യും. മീനെ കാണില്ലേ ബാക്ക്ഗ്രൗണ്ടിൽ? ആ 00. കൈ നോക്കണേ. ഭയങ്കര സൈസാണ്. കിട്ടൂലല്ലേ? ഈ വീഡിയോ പോകുന്നില്ലല്ലോ? ഇല്ല ഇല്ല ഇല്ല. ഹുക്കായത് 00 കാണിച്ചിട്ടില്ലേ? അറിയട്ടെ. ഭയങ്കര ഇതിപ്പോൾ ഇടയാതെ ഇങ്ങനെ കിട്ടും. $00 അറിയണ്ടോ? ഒന്നുകൂടി കാണിക്കുന്നത്. 00 കിട്ടിയത് മീൻ പേടിയാടാ. ആ 00 എടുത്തോ. ഒരു മിനിറ്റ് 5.955. ഒരു മിനിറ്റ് കിട്ടി നോക്കട്ടെ. 5.955. 5.955. ആ കാണുന്നുണ്ട്. സീഷോർ മറൈൻ മല്ലു ആംഗ്ലേഷ്. ഫിഷിംഗ് കോമ്പറ്റീഷൻ. ഓക്കെ ഓക്കെ.